Hello, എൻ്റെ പേര് സന്ധ്യ. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ തോരൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. പപ്പടം കൊണ്ടൊരു തോരൻ. ഇതിന് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ തോരന് നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കണം. അതിൻ്റെ ഒപ്പം വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം. അതായത് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി മിക്സിയിൽ. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ട് തിരിച്ചു വരാം. തേങ്ങ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പ് ചേർക്കാം. ഉഴുന്നൊന്ന് ചുവന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ചുവന്ന മുളക് ചേർക്കാം. രണ്ടെണ്ണമാണ് ചേർക്കുന്നത്. ഒന്ന് പൊട്ടിച്ച് ചേർക്കുക. മുളകും ഒന്ന് കുക്കായി കിട്ടട്ടെ. ഇതിലേക്ക് കരിവേപ്പില ചേർക്കാം. ഇനി ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർക്കാം. സവാള ഒന്ന് ലൈറ്റായിട്ട് കളറ് മാറട്ടെ. സവാള ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. നമ്മളിവിടെ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ഇത് സൂപ്പർ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ്. ഇനി തേങ്ങ ചേർത്തിട്ട് ഇതിൽ നമ്മൾ പച്ച വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ച വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റ് മാറുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പപ്പടത്തിൽ ഉപ്പ് ഉണ്ടാവും എന്നുള്ളത് കണക്കാക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ഈ തേങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി തേങ്ങയിലേക്ക് ഒരു 5 പപ്പടം നന്നായിട്ട് കാച്ചി എടുത്തിട്ട് ചെറുതാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പപ്പടം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് വേഗം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ പപ്പടം തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ വിളമ്പുക. അപ്പോൾ പപ്പടം തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത പ്രാവശ്യം ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.